ജീവിതത്തിൽ എന്തോ കുറവുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? സമാധാനമില്ലേ? സങ്കീർത്തനം 23:1 പറയുന്നു, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകയില്ല. ഇടയൻ എന്നാൽ ആരാണ്? നടത്തുന്നവൻ, വഴിതെറ്റുമ്പോൾ ശരിയായ പാത കാണിച്ചു തരുന്നു. കാക്കുന്നവൻ, ജീവൻ കൊടുത്തും നമ്മെ രക്ഷിക്കുന്നു. പോറ്റുന്നവൻ, പച്ച പുൽമേടുകളിൽ മേയ്ക്കുന്നു, ശാന്ത വെള്ളത്തിനരികിൽ നടത്തുന്നു. നിന്റെ ജീവിതത്തിൽ ഇന്ന് എന്തിനാണ് ബുദ്ധിമുട്ടുള്ളത്? ഭയമാണോ? ഭയപ്പെടേണ്ട, യഹോവയാണ് നിന്റെ ഇടയൻ. ഏകാന്തതയാണോ? നീ ഒറ്റയ്ക്കല്ല, യഹോവ കൂടെയുണ്ട്. ഭാവിയെക്കുറിച്ച് ആശങ്കയാണോ? അവൻ നാളെ അറിയുന്നു. യഹോവയാണ് നിന്റെ ഇടയൻ. ഒരു ആടിൻ്റെ ജോലി എന്താണ്? ഇടയനെ ഫോളോ ചെയ്യുക എന്നത് മാത്രമാണ്. നാമും നമ്മുടെ ദൈവത്തെ ഫോളോ ചെയ്താൽ മതി, അവൻ നോക്കിക്കൊള്ളും. യഹോവേ, നീ എൻ്റെ ഇടയൻ, എൻ്റെ ജീവിതം നിൻ്റെ കയ്യിൽ തരുന്നു, നീ നടത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.